ഹലോ ഫ്രണ്ട്സ്, അൻപു ടിപ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ മൊബൈൽ എങ്ങനെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ സ്റ്റോറേജ് എങ്ങനെ ഇരട്ടിയാകും. സ്റ്റോറേജ് വർദ്ധിപ്പിക്കാൻ ആപ്പ് വേണോ? ആപ്പുകളൊന്നും സഹായമില്ല. ഞാനിന്ന് ഒരു കൊച്ചു ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ ക്രോം ബ്രൗസറാണ്. അത് നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യണം. എനിക്കിവിടെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഫ്രണ്ട്സ്, ഇങ്ങനൊരു ഇൻ്റർഫേസിലാണ് വരുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴോട്ട് നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരുപാട് ഹിസ്റ്ററി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇഷ്ടംപോലെ ഇടമാണ്. ഇതെല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മൊബൈൽ ഒരു പരമാവധി സ്റ്റോറേജ് നമുക്ക് കിട്ടും. നല്ല സ്റ്റോറേജ് കിട്ടും. ഇതെല്ലാം ഈ സൈഡിൽ ഈ ബട്ടൺ ക്ലിക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റോറേജ് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു ടിപ്പ് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോ കാണാൻ മറക്കലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അടുത്ത വീഡിയോ വരുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.